ഹരേ കൃഷ്ണ. എല്ലാവരും എത്തിയിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും എത്തിയിട്ടില്ല. എന്നാലും നമുക്ക് തുടങ്ങാം. നമുക്ക് ടൈം പങ്ക്ച്വൽ ആവാം. ഹരേ കൃഷ്ണ മാതാജി. ഓം അജ്ഞാനതിമിർനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ തഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം ഗുരവോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. हरे कृष्णा. मदेक बंधो मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्या मदानंदानुमोस्तुते. पुरंदर श्रीमद् भागवतम की जय. श्री प्रभुपाद की जय. श्रीमद् ഭാഗവതം സ്കന്ധം 1 അധ്യായം 6 നാരദനും വ്യാസദേവനും മധ്യയുള്ള സംഭാഷണം. ശ്ലോകം 17. ഓം നമോ ഭഗവതേ വാസുദേവായ. प्रेमादिभर निर्भिन्न पुलकांगोदि निर्वृतः आनंद संप्लवे लीनो नापश्यमुभयं मुने. എല്ലാവർക്കും ചൊല്ലാം ഒരു പ്രാവശ്യം. പ്രേമാദിഭര നിർഭിന്ന പുലകാംഗോദി നിർവൃതഃ ആനന്ദ സംപ്ലവേ ലീനോ നാപശ്യമുഭയം മുനെ. പ്രേമം അതിഭര അധികതരമായ നിർഭിന്ന സവിശേഷമായി വ്യത്യസ്തമായ പുളക സന്തോഷ വികാരങ്ങൾ അംഗഹ വ്യത്യസ്ത ശാരീരിക ഭാഗങ്ങൾ അതിനിർവൃത പൂർണ്ണമായി അമഗ്നനായി ആനന്ദ ഹർഷോന്മാദം സംപ്ലവേ സാഗരത്തിൽ ലീനഹ നിമഗ്നനായി ന ഇല്ല അപശ്യം ദർശിക്കാൻ കഴിയുക ഉഭയം രണ്ടും മുന്നേ അല്ലയോ വ്യാസദേവ. ഓ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? നാരദ ബ്രഹ്മർഷി ധ്യാനനിരതനായി ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഹൃദയ കമലത്തിൽ പ്രത്യക്ഷനായി ഭഗവാൻ എന്നാണ് പറയുന്നത് അല്ലെ. ആ തരത്തില് എങ്ങനെ ധ്യാനം ചെയ്തത് കൊണ്ടാണ് അങ്ങനെ പ്രത്യക്ഷനായത്? നമ്മള് ഒരു ഗുരു ശിഷ്യ പരമ്പരയിലൂടെ അല്ലെ, ഗുരു എങ്ങനെയാണോ പറഞ്ഞു തന്നത് അതിൻ പ്രകാരം നമ്മൾ ചെയ്യുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. ഒരിക്കലും നമ്മൾ നമ്മുടേതായ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് തോന്നിയതുപോലെ ഭഗവാനെ ധ്യാനിക്കാൻ പാടില്ല. അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല. പാടില്ല എന്നല്ല, അതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടില്ല. ടൈം വേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കീജിയെ. അല്ലയോ വ്യാസദേവ, അന്നേരം അതിരേകമായ സന്തോഷാധിക്യത്താൽ എന്റെ ശരീരത്തിന്റെ സർവ്വ അംഗങ്ങളും പ്രത്യേകമായി ഉത്തേജിതമായി ഹർഷോന്മാദ സാഗരത്തിൽ നിമഗ്നനാകയാൽ എനിക്ക് എന്നെ തന്നെയോ ഭഗവാനെയോ ദർശിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഭഗവാൻ ഹൃദയ കമലത്തിൽ പ്രത്യക്ഷനായി കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് എന്താണ്? അതിരേകമായ സന്തോഷാധിക്യത്താൽ. നമുക്കൊക്കെ ഭഗവാനെ കണ്ടുകഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നാരദ ബ്രഹ്മർഷി ഭഗവാനെ കണ്ടപ്പോഴുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത് അല്ലെ. നമ്മൾ ഭഗവാനെ കണ്ടാൽ എന്താ സംഭവിക്കുക? നമുക്കും ആകെ എന്താ ചെയ്യേണ്ടതെന്ന് ഒന്നും മനസ്സിലാവില്ല അല്ലെ. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതിരേകമായ സന്തോഷാധിക്യത്താൽ എന്റെ ശരീരത്തിന്റെ സർവ്വ അംഗങ്ങളും പ്രത്യേകമായി ഉത്തേജിതമായി ഹർഷോന്മാദ സാഗരത്തിൽ നിമഗ്നനാകയാൽ എനിക്ക് എന്നെ തന്നെയോ ഭഗവാനെയോ ദർശിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഭഗവാനെ നേരെ ചൊവ്വെ കാണാൻ സാധിച്ചില്ല. നാരദ ബ്രഹ്മർഷിയുടെ ഹൃദയ കമലത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും അത്രയധികം സന്തോഷം വന്നു. കാരണം നമ്മൾ ഏത് ഭഗവാനെയാണോ ധ്യാനിക്കുന്നത് ആ ഭഗവാൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാവുന്ന ഒരു നിമിഷം നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ ആ ഒരു സമയത്ത് ഒന്നും ആ സന്തോഷം കൊണ്ട് എന്താ പറയാ ഭഗവാനെ ദർശിക്കാൻ, ശരിയായ രീതിയിൽ ദർശിക്കാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കീജിയെ. ആത്മീയ ആനന്ദ അനുഭൂതികളോടും തീവ്രമായ പരമാനന്ദത്തോടും തുലനം ചെയ്യുവാൻ ലൗകികതയിൽ യാതൊന്നും തന്നെയില്ല. ആകയാൽ അത്തരം വികാരങ്ങളെ വർണ്ണിക്കുന്നത് അത്യന്തം പ്രയാസകരമാണ്. അത്തരത്തിലുള്ള ആനന്ദ നിർവൃതിയുടെ ലവമാത്രമായ വീക്ഷണമാണ് ശ്രീ നാരദ മുനിയുടെ വാക്കുകളിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. നമുക്ക് ഇതിന് ഒരു തുലനം ചെയ്യാൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല എന്ന് പറയുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ, ഇന്നിപ്പോ വീഡിയോ കോളൊക്കെ ഉള്ളത് കൊണ്ട് അമ്മമാർക്ക് മക്കളൊന്നും ഒരുപാട് നാൾ പുറത്തു പോയി നിന്നാലും പെട്ടെന്ന് വരുമ്പോ ആ ഒരു വലിയൊരു സന്തോഷമൊന്നും കാണൂലായിരിക്കും അല്ലെ. നമുക്ക് എപ്പോഴും നമ്മൾ കാണുന്നതാണല്ലോ, വീഡിയോയിൽ നമുക്ക് സ്ഥിരമായിട്ട് കാണാം, വീഡിയോ കോൾ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്. പക്ഷെ പണ്ടൊന്നും അങ്ങനെയല്ല അല്ലെ. പണ്ടൊക്കെ നമ്മള് 1 വർഷം 2 വർഷമൊക്കെ ദൂരെ പോയി നിൽക്കുന്ന ആള് തിരിച്ചു വരുമ്പോ ഭയങ്കര സന്തോഷമായിരുന്നു ഉണ്ടാകുമായിരുന്നു അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാനെ അതൊന്നും തുലനം ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് അത്ര പോലും നമുക്ക് എന്താണ് അത്രയും ആനന്ദം നമുക്ക് വരും. നമ്മൾ അത്രയും കാലം വിട്ടു നിൽക്കുന്ന ഒരു മകൻ പെട്ടെന്ന് നമ്മളെ മുന്നിൽ വരുമ്പോ നമുക്ക് അത്രമാത്രം സന്തോഷം വരും. അപ്പൊ സ്വയം ഭഗവാൻ തന്നെ വന്നാൽ അതിനെ തുലനം ചെയ്യാൻ ഒന്നും തന്നെ ഈ ഭൗതിക ലോകത്ത് ഇല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വികാരങ്ങളെ വർണ്ണിക്കുന്നത് അത്യന്തം പ്രയാസകരമാണ്. അത്തരത്തിലുള്ള ആനന്ദ നിർവൃതിയുടെ ലഭമാത്രമായ വീക്ഷണമാണ് ശ്രീ നാരദമുനിയുടെ വാക്കുകളിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. അപ്പൊ നാരദമുനി ഈ പറയുന്നത് വളരെ കുറച്ച് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നാരദമുനി അനുഭവിച്ചത് അതിലും എത്രയോ അധികമാണെന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ആ ഒരു സന്തോഷം, അതീന്ദ്രിയമായ ആനന്ദം എന്ന് പറയുന്നത് നമുക്ക് ഈ ഭൗതിക ലോകത്ത് പറഞ്ഞാൽ മനസ്സിലാക്കാം. നമുക്ക് ഭൗതികമായിട്ട് ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞ എക്സാമ്പിൾ എന്താണ്? ഒരമ്മയ്ക്ക് കുട്ടിയെ കാണുന്നത് ഭൗതികമായ കാര്യമാണ് അല്ലെ. അത് പറയുമ്പോൾ നമുക്ക് ഒരു മനസ്സിലാക്കാൻ പറ്റുമോ? കുറെ നാള് കാണാതെ ഒരു കുട്ടി അടുത്ത് വരുമ്പോൾ എന്തുമാത്രം സന്തോഷം ഉണ്ടാവും ഒരു അമ്മക്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അത് ഭൗതികമായ ഒരു കാര്യമാണ്. അതീന്ദ്രിയമായത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനൊന്നും തുലനം ചെയ്യാൻ സാധിക്കില്ല. അത്രയും പറഞ്ഞറിയിക്കാൻ, വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആനന്ദമാണ് ആ ലഭിക്കുന്നത്. അപ്പൊ ആ ഒരു സിറ്റുവേഷനില് തന്റെ മുന്നിൽ അതായത് ഹൃദയ കമലത്തിൽ പ്രത്യക്ഷനായ ഭഗവാനെ ദർശിക്കാൻ നാരദമുനിക്ക് കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ശരീരത്തിന്റെ ഓരോ ഭാഗത്തിനും അഥവാ ഓരോ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെതായ സവിശേഷ കർമ്മങ്ങളുണ്ട്. മുക്താവസ്ഥയിൽ ഇന്ദ്രിയങ്ങൾ ഭഗവത് സേവനത്തിന് പൂർണ്ണ കർമ്മക്ഷമമാകിയാൽ ഭഗവാന്റെ ദർശനം ലഭിച്ച ശേഷം ഭഗവത് സേവന സമർപ്പണത്തിനായി സർവ്വ ഇന്ദ്രിയങ്ങളും പൂർണ്ണമായി ഊർജ്ജസ്വലമായി തീരുന്നു. ഈ വിധത്തിൽ ആ അതീന്ദ്രിയ ഹർഷോന്മാദത്തിൽ ഭഗവത് സേവനത്തിനായി ഇന്ദ്രിയങ്ങൾ ഓരോന്നും വെവ്വേറെയായി ഉത്തേജിതമായി. അങ്ങനെ ആയതിനാൽ ശ്രീ നാരദമുനിക്ക് ഒരേ സമയം തന്നെയും ഭഗവാനെയും കാണാൻ കഴിയാതെയായി. ഇപ്പോ നാരദമുനിയുടെ സർവ്വ ഇന്ദ്രിയങ്ങൾ, നമ്മള് ധ്യാനം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിർത്തിക്കൊണ്ടാണ് അല്ലെ. നമ്മള് 6ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് അല്ലെ. അപ്പൊ അത്രയും എല്ലാ ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ ധ്യാനം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ ദർശിക്കുക എന്നാണ്. അപ്പൊ ആ ലക്ഷ്യം പ്രാപ്തമായി കഴിഞ്ഞപ്പോ സർവ്വ ഇന്ദ്രിയങ്ങളും ഉത്തേജിതമായി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ എല്ലാ ഇന്ദ്രിയങ്ങളും ഒരുപോലെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം എന്നുള്ളൊരു മത്സര ബുദ്ധി വന്നതുകൊണ്ട് തന്നെ ഭഗവാനെ ദർശിക്കാൻ സാധിച്ചില്ല നാരദ ബ്രഹ്മർഷിക്ക് എന്ന് പറയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം ഭഗവതോ മനഃകാന്തം ശുചാപഹം അപശ്യൻ സഹസോതസ്തേ വൈക്ലവ്യാതുർമനാ. ചൊല്ലാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതോ യത്തൻ മനഃകാന്തം ശുചാപഹം. രൂപം ഭഗവതോ ദുർമന ഇവ. രൂപം ഭഗവതഃ പരമദിവ്യോത്തമ പുരുഷന്റെ യത് അതേപടി തത് അത് മനഃ മനത്തിന്റെ കാന്തം അത് ആഗ്രഹിക്കുന്നത് പോലെ ശുച അപഹം സർവ അസമത്വങ്ങളും ഇല്ലാതാക്കുന്നു. അപശ്യൻ ദർശിക്കാതെ സഹസ പെട്ടെന്ന് ഉത്തത്തെ എഴുന്നേറ്റു വൈക്ലവ്യാത് പ്രക്ഷുബ്ധനായി ദുർമനാഹ അഭികാമ്യമായതിനെ നഷ്ടപ്പെട്ടതിനാൽ ഇവ അതുപോലെ വേദാന്ത സ്വാമിയുടെ പ്രഭുവാക്കി ചെയ്തു. ഭഗവാന്റെ അതേപടിയുള്ള അതീന്ദ്രിയ രൂപം മനോഭിലാഷത്തെ തൃപ്തിപ്പെടുത്തുകയും സർവ മാനസിക വൈരുദ്ധ്യങ്ങളെയും തൽക്ഷണം നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നു. ആ രൂപം ദർശിക്കാൻ കഴിയാതെ ആയപ്പോൾ അഭികാമ്യമായത് നഷ്ടപ്പെടുമ്പോൾ സാധാരണമായതുപോലെ ഞാൻ പ്രക്ഷുബ്ധനായി പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പോ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാനെ ഒരു നിമിഷ നേരത്തേക്കാണ് ഇതേ കമലത്തില് കാണാൻ ആർക്ക് സാധിച്ചത്? പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിക്ക് അല്ലെ? ആ കുട്ടിയാണ് ഇപ്പൊ തപസ് ചെയ്തത്, ധ്യാനം ചെയ്തത്, എന്നിട്ട് ഭഗവാൻ പ്രത്യക്ഷനായത്. അപ്പൊ ഭഗവാൻ അത്രയും സമയം മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷെ ആ ഒരു സമയത്ത് തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ എങ്ങനെ ഏർപ്പെടണം എന്ന് വിചാരിച്ച് ഉത്തേജിതമായപ്പോഴേക്കും ഭഗവാനെ ശരിയാം വിധം ദർശിക്കാൻ പോലും നാരദ മഹർഷിക്ക് കഴിഞ്ഞില്ല. അപ്പോ ഇവിടെ പറയാണ് അതിനുശേഷം ആ രൂപം അപ്രത്യക്ഷമായി. ഭഗവാന്റെ അതേപടിയുള്ള അതീന്ദ്രിയ രൂപം മനോഭിലാഷത്തെ തൃപ്തിപ്പെടുത്തുകയും സർവ മാനസിക വൈരുദ്ധ്യങ്ങളെയും തൽക്ഷണം നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നു. ഭഗവാന്റെ നാമം നമ്മൾ ജപിച്ചാൽ തന്നെ എന്താണ്? എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയാവുമെന്നാണ് പറയുന്നത് അല്ലെ? അതുപോലെ ഭഗവാന്റെ കഥകൾ ശ്രമിക്കുമ്പോ ഭഗവത്ഗീത എന്താ പറയുന്നത്? ജന്മകർമ്മജമേ നിത്യം ഏവം യുവേതി തത്വതഃ തിക്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലെ? ഭഗവാന്റെ കഥകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പുനർജന്മം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത്രയും നമ്മുടെ കർമ്മങ്ങളും എല്ലാം അവസാനിക്കുകയാണ്. എല്ലാ കർമ്മങ്ങളും അവസാനിച്ച് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെയും. അപ്പൊ ഭഗവാനെ കണ്ടാലത്തെ അവസ്ഥ എന്താണ്? നമ്മുടെ മനസ്സിലുള്ള എല്ലാ വൈരുദ്ധ്യങ്ങളും എല്ലാ മാലിന്യങ്ങളും തൽക്ഷണം നിർമ്മാർജ്ജനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ആ രൂപം ദർശിക്കാൻ കഴിയാതെ ആയപ്പോൾ, അപ്പൊ ഒരു നിമിഷത്തേക്കാണ് ഭഗവാൻ പ്രത്യക്ഷനായത്. അപ്പോ അപ്രത്യക്ഷനായി കഴിഞ്ഞപ്പോ അഭികാമ്യമായത് നഷ്ടപ്പെടുമ്പോൾ, അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രയാസം ഉണ്ടാവുമല്ലോ, മാനസികമായ പ്രയാസം. സാധാരണമായതുപോലെ ഞാൻ പ്രക്ഷുബ്ധനായി പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പൊ ഭഗവാനെ കാണാൻ സാധിക്കാതെ ആയപ്പോ ആ കുട്ടി, നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടി പെട്ടെന്ന് പ്രക്ഷുബ്ധനായി എഴുന്നേറ്റു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വളരെ കുറച്ചു സമയത്തേക്കാണ് ഭഗവാനെ ദർശിക്കാൻ നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള കുട്ടിക്ക് സാധിച്ചത്. ऐसी भक्ति वेदांत स्वामी श्रील प्रभुपाद की जय. ഭഗവാൻ രൂപരഹിതനല്ല എന്നത് നാരദമുനി അനുഭവിച്ചറിഞ്ഞു. എന്നാൽ ഭഗവത് രൂപം നമ്മുടെ ഭൗതിക അനുഭവത്തിലുള്ള സർവ്വ രൂപങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഭൗതിക ലോകത്തിൽ നിരവധി രൂപങ്ങൾ നാം ജീവിതകാലം മുഴുവൻ ദർശിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവയൊന്നും മനസ്സിനെ സംതൃപ്തമാക്കാൻ ഉചിതമായവയല്ല. മാത്രമല്ല അവയിൽ ഒന്നിനു പോലും മനസ്സിന്റെ സർവ്വ പ്രക്ഷുബ്ധതകളെയും അകറ്റുവാൻ സാധ്യമല്ല. ഇവയെല്ലാം ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിന്റെ സവിശേഷതകളാണ്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ രൂപരഹിതനല്ല എന്നത് ആർക്ക് മനസ്സിലായി എന്ന് പറയുന്നു? നാരദ ബ്രഹ്മർഷി. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോഴേ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കുള്ളൂ അല്ലെ? അപ്പൊ ഇവിടെ നാരദ ബ്രഹ്മർഷി അദ്ദേഹം ഭഗവാനെ ദർശിച്ചു. അതുകൊണ്ട് തന്നെ ഭഗവാന് രൂപമുണ്ട് എന്നുള്ളത് വ്യക്തമായി മനസ്സിലായി. അപ്പോ നമ്മൾ ഈ ഭൗതിക ലോകത്തെ പല രൂപങ്ങളും നമ്മൾ കാണുന്നു. പക്ഷെ അവയ്ക്കൊന്നും തന്നെ നമ്മുടെ മനസ്സിന് പരിപൂർണ സംതൃപ്തി നൽകാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ എല്ലാ പ്രക്ഷുബ്ധകളെയും അകറ്റാൻ ഈ ഭൗതിക ലോകത്തുള്ള ഒരു രൂപത്തിനും സാധിക്കില്ല. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിന്റെ സവിശേഷതയാണ്. കാരണം അതിന് നമ്മളെ പരിപൂർണ സംതൃപ്തിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ആ രൂപം ഒരിക്കൽ ദർശിച്ച ആരും മറ്റൊന്നിനാലും സംതൃപ്തനാകുന്നില്ല. അപ്പൊ ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഒന്നും നമുക്ക് വേണ്ട അല്ലെ? ആ ഒരു അവസ്ഥയിലായിരിക്കും ഒരു ഭക്തന്റെ അവസ്ഥയുള്ളത്. ഭൗതിക ലോകത്തിലെ ഒരു രൂപത്തിനും മേലിൽ ആ വ്യക്തിയെ സംതൃപ്തനാക്കാൻ കഴിയില്ല.
ഭഗവാൻ രൂപരഹിതനാണ് അഥവാ വ്യക്തിത്വരഹിതനാണ് എന്നതിനാൽ അർത്ഥമാക്കുന്നത് ഭഗവാന് ഭൗതിക രൂപമില്ലെന്നും ഏതെങ്കിലും ഭൗതിക വ്യക്തിത്വത്തെ പോലെ അല്ലെന്നുമാണ്. അപ്പോ ഭഗവാന് രൂപമില്ല എന്ന് ചില കോണ്ടെക്സ്റ്റിൽ ചില സന്ദർഭങ്ങളിൽ നമുക്കൊരു ശ്ലോകങ്ങളിൽ കാണാം അല്ലെ, അരൂപൻ എന്നൊക്കെ ഭഗവാനെ പറയാറുണ്ട്. പക്ഷെ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാന് നമ്മുടേതുപോലെയുള്ള ഭൗതികമായ ഒരു ശരീരമില്ല, രൂപമില്ല. അതുപോലെ ഭഗവാന് ഭൗതിക വ്യക്തികളെ പോലെയുള്ള വ്യക്തിത്വം. ഭഗവാന്റെ എന്താണ്? എല്ലാം അതീന്ദ്രിയമാണ് അല്ലെ. ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ശരീരവും ഒക്കെ എന്താണ്? അതീന്ദ്രിയമാണ്, ഇന്ദ്രിയങ്ങൾക്കും അപ്പുറത്താണ്. അപ്പൊ ഒരിക്കലും ഭഗവാന് രൂപമില്ല എന്നല്ല അതിന്റെ അർത്ഥം എന്ന് ഇവിടെ പറഞ്ഞു തരുന്നു. ഭഗവാന്റെ ആ അതീന്ദ്രിയ രൂപവുമായി ആത്മീയ സത്തകൾക്ക് ശാശ്വത ബന്ധമുള്ളതിനാൽ നാം ജന്മജന്മാന്തരങ്ങളായി ആ ഭഗവത് രൂപത്തെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോ നമുക്ക് നമ്മുടെ ആത്മാവും എന്താണ്? ഭഗവാൻ പറയുന്നു അഹം ബീജപ്രതപിത അല്ലെ. ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നു ഞാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ബീജദാതാവായിട്ടുള്ള പിതാവെന്ന്. അപ്പൊ നമുക്കും ഭഗവാനുമായിട്ട് ഒരു ശാശ്വത ബന്ധമുണ്ട്. മമ ഈ വാംശോ ജീവലോകെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ജീവാത്മാക്കളും ഭഗവാനുമായിട്ട് എന്താണ്? ഒരു കണക്ഷൻ ഉണ്ട്, ഒരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ജന്മജന്മാന്തരങ്ങളായിട്ട് ഭഗവാന്റെ രൂപത്തെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഭൗതിക പ്രീണനം പ്രദാനം ചെയ്യുന്ന മറ്റൊരു രൂപത്തിലും നാം സംതൃപ്തരാകുന്നില്ല. നാരദമുനിക്ക് ഏറ്റവും അഭിലഷണീയമായ ആ രൂപത്തിന്റെ ദർശനം ക്ഷണനേരം ലഭ്യമായി. എന്നാൽ അത് വീണ്ടും കാണാതായതിനാൽ പ്രക്ഷുബ്ധനായി തീർന്ന അദ്ദേഹം തൽക്ഷണം അതിനെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിനായി എഴുന്നേറ്റു. നാം ജന്മജന്മാന്തരങ്ങളായി അഭിലഷിക്കുന്നതിനെ നാരദമുനി പ്രാപ്തമാക്കി. വീണ്ടും ഭഗവാൻ കാഴ്ചയിൽ നിന്നും മറഞ്ഞത് അദ്ദേഹത്തിന് തീർച്ചയായും ശക്തിയേറിയ ആഘാതമായിരുന്നു. അപ്പോ നമ്മള് ഭഗവാനെ ഒരു പ്രാവശ്യം ദർശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് എന്താണ്? ഈ ഭൗതിക ലോകത്തുള്ള യാതൊരു രൂപത്തിനും ആ ഒരു സന്തോഷം തരാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിവുണ്ടാവുന്നു അല്ലെ. നമ്മൾ ഭഗവാനെ കാണുന്നത് വരെ നമ്മൾ വിചാരിക്കും ഈ വ്യക്തിയെ കണ്ടാൽ എനിക്ക് സന്തോഷം കിട്ടും, കുറച്ചു നേരത്തേക്ക് കിട്ടും, അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് കിട്ടും ആ സന്തോഷം. അത് കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ നമുക്ക് എന്താണ്? സന്തോഷപ്രദമാവില്ല. അപ്പോ ഈ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഭഗവാനെ ദർശിച്ച ഒരു വ്യക്തിക്ക് ഒരു രൂപത്തിലും വേറെ ഒരു രൂപത്തിലും സന്തോഷം, സംതൃപ്തി കണ്ടെത്താൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇവിടെ നാരദ ബ്രഹ്മർഷിക്ക് വളരെ കുറച്ച് സമയത്തേക്കാണ് ഭഗവാനെ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭഗവാനെ കാണാതായപ്പോ പ്രക്ഷുബ്ധനായി എഴുന്നേറ്റു. നമ്മളൊക്കെ ജന്മജന്മാന്തരമായിട്ട് അഭിലഷിക്കുന്ന കാര്യം നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള കുട്ടിക്ക് കാണാൻ സാധിച്ചു ഭഗവാനെ എന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാൻ മറിഞ്ഞപ്പോ കണ്ണിൽ നിന്ന്, അതായത് ആ ഹൃദയ കമലത്തിൽ നിന്ന് ഭഗവാൻ മറഞ്ഞു പോയപ്പോ വല്ലാത്തൊരു വിഷമം ഉണ്ടായി. ആർക്ക്? നാരദ മഹർഷിയുടെ ആ പൂർവ്വജന്മത്തിലുള്ള കുട്ടിക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ ദിദൃക്ഷുസ്തദഹം ഭൂയഃ പ്രണിധായ മനോഹൃദി വീക്ഷമാണോപി ന പശ്യം അവിതൃപ്ത ഇവാസുരഃ. എല്ലാവർക്കും ചൊല്ലാം ഒരു പ്രാവശ്യം. ഓം നമോ ഭഗവതേ വാസുദേവായ ദിദൃക്ഷുസ്തദഹം ഭൂയഃ പ്രണിധായ മനോഹൃദി വീക്ഷമാണോ വിനാ പശ്യം അവിതൃപ്ത ഇവാതുരഃ. ദിദൃക്ഷു ദർശിക്കാൻ ആഗ്രഹിച്ച്, തത് അത്, അഹം ഞാൻ, ഭൂയഃ വീണ്ടും, പ്രണിധായ മനസ്സ് ഏകാഗ്രമാക്കി, മനഃ മനസ്സ്, ഹൃദി ഹൃദയത്തിൽ, വീക്ഷമാണഃ ദർശിക്കാൻ കാത്തിരുന്നു, അഭി അങ്ങനെ ആയിരുന്നിട്ടും, ന ഒരിക്കലുമില്ല, അപശ്യം ഭഗവാനെ ദർശിച്ചു, അവിതൃപ്തഃ സംതൃപ്തനാകാതെ, ഇവ പോലെ, ആതുരഃ ദുഃഖിതനായി. വർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമിഷ്ഠ പ്രഭുവാക്കിച്ചേ. ഭഗവാന്റെ ആ അതീന്ദ്രിയ രൂപം വീണ്ടും ദർശിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ ആ രൂപം വീണ്ടും ദർശിക്കാനായി ഹൃദയത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള എന്റെ സകല ഉദ്യമങ്ങൾക്ക് ശേഷവും എനിക്ക് അവിടുത്തെ പിന്നീട് ദർശിക്കാൻ സാധിച്ചില്ല. അപ്രകാരം അസംതൃപ്തനാകയാൽ ഞാൻ അത്യന്തം ദുഃഖിതനായി. അപ്പോ ഭഗവാൻ ഒരു നിമിഷ നേരത്തേക്ക് പ്രത്യക്ഷനായെങ്കിലും പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷനായി. പിന്നീട് നമ്മളായാലും ശ്രമിക്കുമല്ലേ ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ എന്തോ തെറ്റ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് നമ്മളെ ഒന്ന് ഗൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ശരിക്കും ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെ. ഭഗവാൻ പിന്നീട് ദർശിച്ചില്ല. പിന്നെ പല പരിശ്രമം നടത്തി, സകല ഉദ്യമങ്ങൾക്ക് ശേഷവും ഭഗവാനെ ദർശിക്കാൻ സാധിച്ചില്ല. പ്രകാരം അസംതൃപ്തനാകയാൽ ഞാൻ അത്യന്തം ദുഃഖിതനായി. അപ്പൊ അങ്ങനെ വിഷമിച്ചിരിപ്പായാല്
ആ കുട്ടി നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിക്ക് പല പരിശ്രമങ്ങളും നടത്തി. നേരത്തെ ഞാൻ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ ഞാനിപ്പോ കുറച്ചുകൂടെ ഭംഗിയായിട്ട് ചെയ്തിട്ടും പക്ഷെ ഭഗവാൻ പ്രത്യക്ഷനായില്ല. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിക്ക് ഭഗവത് രൂപം ദർശിക്കാൻ യാതൊരു യാന്ത്രിക പ്രക്രിയയുമില്ല. അത് പൂർണ്ണമായും ഭഗവാന്റെ അഹൈതുകമായ കൃപയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നാം ആഗ്രഹിക്കുമ്പോഴൊക്കെ സൂര്യൻ ഉദിക്കണമെന്ന് ആജ്ഞാപിക്കുവാൻ സാധ്യമല്ലാത്തതുപോലെ നമ്മുടെ ദൃഷ്ടിക്ക് പ്രത്യക്ഷീഭവിക്കണമെന്ന് നമുക്ക് ഭഗവാനോട് അധികാരപൂർവം ആവശ്യപ്പെടാൻ സാധ്യമല്ല തന്നെ. സൂര്യദേവൻ സ്വേച്ഛയാൽ ഉദിക്കുന്നു. അതേപോലെ തന്റെ അഹൈതുക കാരുണ്യത്താൽ പ്രത്യക്ഷനാകുന്നതിൽ ഭഗവാൻ സന്തുഷ്ടനാണ്. ആ അനുകൂലമായ നിമിഷത്തെ ഒരുവൻ കാത്തിരിക്കുകയും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ അവന്റെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത് തുടരുകയും വേണം. ഇപ്പോ പറയുന്നു, നമുക്കൊരു മെക്കാനിക്കലായിട്ട് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ സാധിക്കില്ല. ഭഗവാൻ ആരാണ്? ഭാവഗ്രാഹി ജനാർദ്ദനൻ ആണ് അല്ലെ. നമ്മുടെ മനസ്സിൽ എങ്ങനെയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് കൃത്യമായിട്ട് നമുക്ക് ഭഗവാനോടുള്ള ആ പ്രേമം, ആ ഇഷ്ടം, ഭഗവാനെ കാണാനുള്ള ആ അതിയായ ആഗ്രഹം, ഇതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലുണ്ടല്ലേ. ഉപദ്രഷ്ടാനുമന്താച്ച ഭർത്ത ഭോക്ത മഹേശ്വര. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് ഭഗവാൻ കാണുന്നുണ്ട് നമ്മുടെ ആ ആഗ്രഹങ്ങളും നമ്മുടെ ആ പരിശ്രമവും ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഭഗവാന്റെ അഹൈതുകമായ കരുണയെ അതുപോലെ കൃപയൊക്കെ ആശ്രയിച്ചാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. നമുക്കൊരിക്കലും ഞാൻ ഇത്ര ദിവസം നാമം ജപിച്ചിട്ടുണ്ട്, ഭഗവാൻ എന്റെ അടുത്ത് പ്രത്യക്ഷപ്പെടണം എന്ന് കമാൻഡ് ചെയ്യാൻ പറ്റില്ല അല്ലെ. ഭഗവാൻ എപ്പോഴാണോ ഒരു ഭക്തനോട് കാരുണ്യം തോന്നുന്നത് അപ്പോൾ ഭഗവാൻ സ്വമേധയാ പ്രത്യക്ഷപ്പെട്ടോളും. നമ്മൾ ഒരിക്കലും ആവശ്യപ്പെടേണ്ട കാര്യമില്ല. അഥവാ ആവശ്യപ്പെട്ടാലും ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയില്ല. ഭഗവാന്റെ ആ ഒരു കാരുണ, തീരുമാനം, ഭഗവാന്റെ നിശ്ചയം, അത് മാത്രമാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടാനുള്ള കാരണം. അല്ലാതെ നമ്മുടെ കമാൻഡ് ഒന്നും ഭഗവാൻ സ്വീകരിക്കില്ല. നമ്മൾ ആ അനുകൂലമായ നിമിഷത്തെ, ഭഗവാൻ എപ്പോഴാണോ നമ്മളോട് ആ കാരുണ്യം കാണിക്കുന്നത് ആ നിമിഷത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. നമ്മൾ അതിനു വേണ്ടി എന്താ പറയാ, നിർവിഘ്നം നമ്മള് ഒരിക്കലും ഇടതടവില്ലാതെ ഭഗവാന് സേവനങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ അവന്റെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത് തുടരുകയും വേണം. പ്രഥമ ഉദ്യമം വിജയകരമാകയാൽ അതേ യാന്ത്രിക പ്രക്രിയയാൽ വീണ്ടും ഭഗവാനെ ദർശിക്കാനാകുമെന്ന് നാരദമുനി വിചാരിച്ചു. എന്നാൽ പരമാവധി പരിശ്രമത്തിന് ശേഷവും അദ്ദേഹത്തിന് രണ്ടാമത്തെ ഉദ്യമം വിജയകരമാക്കുവാൻ സാധിച്ചില്ല. സർവ ബാധ്യതകളിൽ നിന്നും ഭഗവാൻ പരിപൂർണ സ്വതന്ത്രനാണ്. കലർപ്പറ്റ ഭക്തി ബന്ധനത്താൽ മാത്രമേ ഭഗവാനെ ബന്ധിക്കാൻ സാധ്യമാകൂ. നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഭഗവാനെ ദർശിക്കുവാനോ ഗ്രഹിക്കുവാനോ സാധ്യമല്ല. ഭഗവത് കൃപയെ പരിപൂർണമായും ആശ്രയിക്കുന്ന ഒരുവന്റെ ഭക്തിയുത സേവനത്തിനുള്ള ആത്മാർത്ഥ ഉദ്യമത്തിൽ സംതൃപ്തനായി ഭഗവാൻ പ്രസാദിക്കുമ്പോൾ സ്വേച്ഛയാ അവിടുന്ന് ദർശനമേകുന്നു. അപ്പോ നാരദ ബ്രഹ്മർഷി ആദ്യം എങ്ങനെയാണ് ഭക്തി വേദാന്തികൾ പറഞ്ഞതിന് പ്രകാരം ധ്യാനിച്ചു. അപ്പൊ അത്രയും ഡിസൈറസ് ആയിരുന്നു, അത്രയും ഇന്നസെന്റ് ആയിരുന്നു ആ കുട്ടി. അതുകൊണ്ട് തന്നെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. പക്ഷെ രണ്ടാമത്തെ ഉദ്യമം വിജയിച്ചില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ കലർപ്പറ്റ ഭക്തി ബന്ധനത്താൽ മാത്രമേ ഭഗവാൻ സ്വന്തം ഇഷ്ടപ്രകാരം നമുക്ക് പ്രത്യക്ഷനാകൂ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, മാംസചക്ഷുസ് കൊണ്ട് ഒന്നും തന്നെ ഭഗവാനെ ദർശിക്കാൻ സാധിക്കില്ല. പകരം നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ നിരതനാക്കുക. ഭഗവാൻ ഇഷ്ടമുണ്ടെങ്കിൽ പ്രത്യക്ഷപ്പെട്ടോട്ടെ. ചൈതന്യ മഹാപ്രഭു നമുക്ക് എന്താ പറഞ്ഞിരുന്നത്? ആശ്ലിഷ്യ വാ പാദരഥാപിനേഷ്ടുമാം ആദർശനാൻമർ മഹതോ കരോതുവ. അല്ലെ, നമ്മള് ആലിംഗനം ചെയ്തോട്ടെ, ഭഗവാൻ റിജക്ട് ചെയ്തോട്ടെ, എന്നാലും എനിക്കൊരൊറ്റ ഭഗവാനേ ഉള്ളൂ, ഒരൊറ്റ നാഥനേ ഉള്ളൂ എന്ന രീതിയിൽ വേണം നമ്മൾ ഭഗവാനെ വിളിക്കാനായിട്ട്. ഒരിക്കലും നമ്മള് ഭഗവാനെ നമ്മുടെ ആജ്ഞ അനുസരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകരുത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം യദന്തം വിജനേ മമാഹാഗോചരോ ഗിരാം ഗംഭീരശ്ലക്ഷ്ണയാ വാചാ ശുചഃ പ്രശമയന്നിവ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം യദന്തം വിജനേ മമാഹാഗോചരോ ഗിരാം ഗംഭീരശ്ലക്ഷ്ണയാ വാചാ ശുചഃ പ്രശമയന്നിവ. ഏവം അപ്രകാരം യദന്തം ഉദ്യമത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിജനെ ആ ഏകാന്ത സ്ഥലത്ത് മാം എന്നോട്
ആഹ അരുളി ചെയ്തു. അഗോചരഹ ഭൗതിക ശബ്ദ പരിധിക്ക് അതീതമായി ഗിരാം ഭാഷണങ്ങൾ ഗംഭീരമായ ശ്ലക്ഷ്ണയ ശ്രവണ മധുരമായ വാച വാക്കുകൾ ശുചഃ വ്യസനം ശമയൻ ശമിപ്പിക്കുന്ന ഇവ. ഉടുപ്പ് ടോപ്പ് മാത്രം മാറടി. ഹരേ കൃഷ്ണ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. സർവ്വലൗകിക വർണ്ണനകൾക്കും അതീതനായ പരമ ദിവ്യോത്തമ പുരുഷൻ ആ ഏകാന്ത സ്ഥലത്തിലുള്ള എന്റെ ഉദ്യമങ്ങളെ കണ്ട് ഗാംഭീര്യത്തോടെ ഹൃദ്യമായ വചനങ്ങളാൽ എന്റെ വ്യസനത്തെ ലഘൂകരിക്കുന്നതിനായി എന്നോട് ഇപ്രകാരം സംവദിച്ചു. ഇപ്പോ ഭഗവാനെ ദർശിക്കാൻ സാധിച്ചില്ല, പക്ഷേ ഭഗവാൻ സംവദിച്ചു എന്നാണ് പറയുന്നത് അല്ലെ. അതായത് നാരദ ബ്രഹ്മർഷിയുടെ ആ ഒരു പരിശ്രമം ഭഗവാൻ ഒരു വട്ടം കണ്ടു. അപ്പോ ഇനിയും ഭഗവാനെ കാണണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള ആ പരിശ്രമം കണ്ടിട്ട് നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിയുടെ വിഷമം മാറ്റാനായിട്ട് ഭഗവാൻ സംവദിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. ലൗകിക വർണ്ണനകൾക്കും ബുദ്ധിക്കും സമീപിക്കാവുന്നതിനും ഉപരിയാണ് ഭഗവാൻ എന്ന് വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നു. എങ്കിൽ തന്നെയും ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യത്താൽ ഭഗവത് ശബ്ദം ശ്രവിക്കാനും ഭഗവാനോട് സംവദിക്കാനും അനുയോജ്യമായ ഇന്ദ്രിയങ്ങൾ നേടുവാൻ സാധ്യമാണ്. ഇത് ഭഗവാന്റെ അചിന്ത്യ ശക്തിയാണ്. ഭഗവാന്റെ കൃപ ആരുടെ മേലാണോ ചൊരിയുന്നത് അയാൾക്ക് ഭഗവാനെ ശ്രവിക്കാൻ കഴിയുന്നു. നാരദ മുനിയിൽ ഭഗവാൻ അത്യന്തം പ്രസാദിച്ചതിനാൽ ഭഗവാനെ ശ്രവിക്കുന്നതിന് ആവശ്യമായ ശക്തി അദ്ദേഹത്തിൽ നിക്ഷിപ്തമാക്കപ്പെട്ടു. അപ്പോ ഭഗവാനെ കേൾക്കണമെങ്കിലും എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം വേണം അല്ലെ. നമ്മുടെ സാധാരണ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനോട് സംവദിക്കാൻ സാധിക്കില്ല. അതിന് ഒരു പ്രത്യേക ശക്തി അത് ഭഗവാൻ തരണം എന്നാണ് പറയുന്നത്. അത് ഭഗവാന്റെ അചിന്ത്യ, അതായത് നമുക്ക് ശക്തി തരാൻ ഭഗവാന് സാധിക്കും. അചിന്ത്യമായ ശക്തിയാണെന്ന് പറയുന്നു. ഭഗവാന്റെ കൃപ ആർക്കാണോ കിട്ടുന്നത് അവർക്കാണ് ഭഗവാനെ ശ്രവിക്കാൻ സാധിക്കുക. എന്നാൽ നിയമാനുസൃതമായി ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന പരിശീലന ഘട്ടത്തിൽ പ്രത്യക്ഷ ഗ്രഹണത്താൽ ഭഗവത് സമ്പർക്കം അനുഭവിച്ചറിയാൻ മറ്റുള്ളവർക്ക് സാധ്യമല്ല. ശ്രീ നാരദനുള്ള സവിശേഷമായ വരദാനമായിരുന്നു അത്. ഭഗവാന്റെ ഹൃദ്യമായ വചനങ്ങൾ ശ്രവിച്ചപ്പോൾ വിരഹ ദുഃഖം ഒരു പരിധിവരെ ശമിച്ചു. ഭഗവത് പ്രേമത്തിലുള്ള ഒരു ഭക്തന് സദാ വിരഹവേദന അനുഭവപ്പെടുന്നു. ആകയാൽ ആ ഭക്തൻ സദാ അതീന്ദ്രിയ ആനന്ദ നിർവൃതിയിൽ മുഴുകിയിരിക്കുന്നു. അപ്പോ ഇത് എല്ലാവർക്കും കിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ വിചാരിക്കും നമ്മള് ഗുരു പറഞ്ഞതിന് പ്രകാരം ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ നമുക്കും ഇതുപോലെ. പക്ഷെ അങ്ങനെ എല്ലാവർക്കും കിട്ടില്ല. നാരദ ബ്രഹ്മർഷിക്ക് ഒരു സവിശേഷ അനുകമ്പ, അതായത് ഭഗവാനാണ് തീരുമാനിക്കുന്നത് അല്ലെ. നമുക്ക് പറയാൻ പറ്റില്ല ഇന്നയാൾക്ക് കിട്ടില്ല ഇന്നയാൾക്ക് കിട്ടും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഭഗവാന് എല്ലാവരുടെ മനസ്സും ഭഗവാന് നന്നായിട്ട് അറിയാം അല്ലെ. ആരുടെ മനസ്സിലാണോ അത്രമാത്രം ഡിസൈറസ് ആയിട്ടുള്ളത്, യേ യഥാമാം പ്രപദ്യന്തെ താം സദൈവ ഭജാമ്യഹം മമ വർത്തമാനി വർത്തന്തെ മനുഷ്യാപാർത്ഥ സർവശഃ. അപ്പൊ ആർക്ക് ഭഗവാൻ പ്രത്യക്ഷനാകണം, ആർക്ക് ഭഗവാന്റെ ശബ്ദം കേൾക്കാനാവണം എന്നുള്ളത് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആരോടും പറയാൻ പറ്റില്ല നിങ്ങൾക്ക് ഭഗവാന്റെ ശബ്ദം കേൾക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഭഗവാൻ തീരുമാനിക്കുകയാണ് ആ വ്യക്തി എന്റെ അത്രയും നല്ലൊരു ഡിവോട്ടി ആണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ ശബ്ദം അവർക്ക് കേൾക്കാം, ഭഗവാനെ കാണാം. പക്ഷെ ഭഗവാനാണിത് ഡിസൈഡ് ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇവിടെ എടുക്കണം വേണ്ട അല്ലെ, അടുത്ത ക്ലാസ്സിൽ ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുറ്റും. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, नित्याय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्ण माता जी.